നമസ്കാരം. കർണാടകയ്ക്ക് ശേഷം മറ്റൊരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തേക്ക് കൂടി ബി ജെ പി അധികാരം പിടിക്കാൻ തയ്യാറെടുക്കുകയാണ്. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന തെലങ്കാനയിലാണ് ബി ജെ പി പ്രതീക്ഷ വച്ചു പുലർത്തുന്നത്. ഇപ്പോൾ കെ ചന്ദ്രശേഖർ റാവുവിൻ്റെ നേതൃത്വത്തിലുള്ള ടി ആർ എസ് ആണ് തെലങ്കാനയിൽ ഭരണം നടത്തുന്നത്. ബി ജെ പിക്ക് 3 അംഗങ്ങളാണ് നിയമസഭയിലുള്ളത്. പക്ഷേ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ബി ജെ പി തെലങ്കാന എന്ന സംസ്ഥാനത്ത് വളരെ അഭൂതപൂർവമായ മുന്നേറ്റം നടത്തിയിരുന്നു. പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഭരണം പിടിച്ചിരുന്നു. അങ്ങനെ ബി ജെ പി വലിയൊരു പ്രതീക്ഷയാണ്. ബി ജെ പിയുടെ മുന്നേറ്റം ഭരണകക്ഷിയുടെ ടി ആർ എസ് പോലും അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടി ആർ എസ് ഒരു ഘട്ടത്തിൽ കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് അവിടെ വിശാല സഖ്യമുണ്ടാക്കി ബി ജെ പിയെ പ്രതിരോധിക്കണം എന്നൊരു നിലപാടെടുത്തിരുന്നു. ഇത് തന്നെ ബി ജെ പിയുടെ മുന്നേറ്റത്തിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. പക്ഷേ ഈ മുന്നേറ്റത്തിന് ഒരു പടി കൂടി കടന്നിരിക്കുന്നു ബി ജെ പി തെലങ്കാനയിൽ. അതായത് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ കെ രാജഗോപാൽ റെഡ്ഡി പാർട്ടിയിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിലേക്ക് ചേർന്നിരുന്നു. അദ്ദേഹം എം എൽ എ സ്ഥാനവും രാജിവെച്ച് വീണ്ടും മത്സരിക്കുകയാണ് മുനുകോടെ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും. അവിടെ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു പടുകൂറ്റൻ റാലി തന്നെ അവിടെ സംഘടിപ്പിച്ചിരുന്നു. ആ റാലിയിൽ അദ്ദേഹം ടി ആർ എസ് സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾ നടത്തിയിരുന്നു. കർഷക വിരുദ്ധ സർക്കാരാണ് ഇന്ന് തെലങ്കാനയിൽ അധികാരത്തിലിരിക്കുന്നത്. തെലങ്കാന ഒരു കാർഷിക സംസ്കാരമുള്ള സംസ്ഥാനമാണ്. കർഷകർക്ക് ഈ സർക്കാർ കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, കർഷക ക്ഷേമത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. വലിയ രീതിയിലുള്ള ജനവികാരം കെ സി ആറിനെതിരെ ഉണ്ട്. ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം വലിയ പരാജയമാണ്. മാത്രമല്ല, ഈ തെലങ്കാന സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട ദിവസം തെലങ്കാന ലിബറേഷൻ ഡേ അത് സമുചിതമായി ആഘോഷിക്കുന്നത് പോലും ഈ ടി ആർ എസ് സർക്കാർ നിർത്തിവച്ചിരിക്കുകയാണ്. കാരണം മുസ്ലിം മത തീവ്ര സംഘടനകളുടെ സ്വാധീനം കാരണം ഒരു സംസ്ഥാന രൂപീകരണത്തിന്റെ ദിവസം പോലും സർക്കാർ ഔദ്യോഗികമായി ആഘോഷിക്കുന്നില്ല. ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഇത് സമുചിതമായി ആഘോഷിക്കുമെന്ന ഉറപ്പും ഇന്നലെ അമിത്ഷാ റാലിയിൽ നൽകിയിരുന്നു. ജനലക്ഷങ്ങളാണ് അമിത്ഷായുടെ ഈ റാലിയിൽ പങ്കെടുക്കുന്നത്. ബി ജെ പിയുടെ പ്രചരണത്തിലുടനീളം വലിയ ജനപങ്കാളിത്തം കണ്ടുവരുന്നു. കെ രാജഗോപാൽ റെഡ്ഡി അവിടെ വിജയിക്കുകയാണെങ്കിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ബി ജെ പി ഭരണം പിടിച്ചിരിക്കും എന്നൊരു ഉറപ്പാണ് അമിത്ഷാ നൽകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ചരടുവലികൾ ബി ജെ പി സംസ്ഥാന ഘടകം നടത്തുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, കഴിഞ്ഞ ദിവസം അമിത്ഷായെ ഹോട്ടലിൽ തെലങ്കാനയിലെയും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെയും ജനപ്രിയ സിനിമാ താരമായ ജൂനിയർ എൻ ടി ആർ സന്ദർശനം നടത്തിയിരുന്നു. തെലങ്കാനയിലെ വളരെ ജനപ്രിയമായ നടനാണ് അദ്ദേഹം. അദ്ദേഹം അമിത്ഷായുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ അമിത്ഷാ ട്വിറ്ററിൽ പങ്കുവച്ചു. ഇത് അവിടുത്തെ സിനിമ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയൊരു ചോദ്യചിഹ്നം ഉയർത്തിയിരിക്കുകയാണ്. ജൂനിയർ എൻ ടി ആർ ബി ജെ പിയിലേക്കോ എന്നൊരു ചർച്ചയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടക്കുന്നത്. കാരണം ജൂനിയർ എൻ ടി ആർ വലിയ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനാണ് എൻ ടി രാമറാവുവാണ് തെലുങ്കുദേശം പാർട്ടിയുടെ സ്ഥാപകൻ. 2009 തിരഞ്ഞെടുപ്പിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വേണ്ടി ഈ ജൂനിയർ എൻ ടി ആർ പ്രചരണം നടത്തിയിരുന്നു. പക്ഷേ അതിനുശേഷം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് നടൻ വിട്ടുനിന്നിരുന്നു. സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. 2014 അതുപോലെ തന്നെ 2019 തിരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങിയില്ല. പക്ഷേ ഇപ്പോൾ അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ച വളരെയധികം, ഈ കൂടിക്കാഴ്ചയ്ക്ക് വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഈ ജൂനിയർ എൻ ടി ആറിൻ്റെ അച്ഛൻ ഹരികൃഷ്ണ ആന്ധ്രാപ്രദേശിലെ മുൻ മന്ത്രിയും രാജ്യസഭാംഗവും ഒക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആന്ധ്രാപ്രദേശിലെ ഒരു വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട, അവിടെ കോൺഗ്രസിനെ തൂത്തെറിഞ്ഞ ഒരു കക്ഷിയാണ് TDP തെലുങ്കുദേശം പാർട്ടി. ഈ തെലുങ്കുദേശം പാർട്ടിയുടെ സ്ഥാപക നേതാവാണ് എൻ ടി രാമറാവു. എൻ ടി രാമറാവുവിൻ്റെ കൊച്ചുമകൻ തന്നെ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സമുന്നത നേതാവായ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ വൻ രാഷ്ട്രീയ പ്രാധാന്യമാണ് ഇതിന് രാഷ്ട്രീയ നിരീക്ഷകർ അവിടെ നൽകുന്നത്. ജൂനിയർ എൻ ടി ആറിൻ്റെ നേതൃത്വത്തിൽ ഒരുപക്ഷെ TDPയെയും കൂടി ഒപ്പം കൂട്ടി ടി ആർ എസിനെ അധികാരത്തിൽ നിന്ന് പിഴുതെറിയാൻ ബി ജെ പി ശ്രമിച്ചേക്കും എന്നാണ് വിലയിരുത്തലുകൾ. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.
Thank you.